എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നനഞ്ഞു പോയൊരു മോട്ടർ ഗ്യാസ് സ്റ്റൗ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ എങ്ങനെ അത് ഉണക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കിർലോസ്കറിൻ്റെ 1.5 HP മോട്ടറാണ്. ഇത് വെള്ളത്തിൽ മുങ്ങിപ്പോയതാണ്. ആദ്യം തന്നെ നമ്മളതിൻ്റെ കണക്ടറിൻ്റെ കവർ അഴിക്കുന്നു. കൂളിംഗ് ഫാനിൻ്റെ കവറിന് 4 സ്ക്രൂ ഉണ്ടാവും, അത് അഴിച്ചെടുക്കുകയാണ്. ഫാനിൻ്റെ ലോക്ക് തട്ടി ഊരി ഫാൻ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് പുറത്തേക്ക് തട്ടി എടുക്കുന്നു. ഇപ്പോൾ മോട്ടറിൻ്റെ 4 നട്ട് ഊരി കഴിഞ്ഞു. ഇനി നമ്മൾ മോട്ടർ ഒരു പലകയിലേക്ക് മെല്ലെ തട്ടി ഊരണം. പലകയിൽ വെച്ച് മെല്ലെ ഒന്ന് ഇടിച്ചാൽ മൊത്തത്തിൽ ഊരി പോരുന്നതാണ്. ഇനി മോട്ടറിൻ്റെ കോറ് നമ്മൾ ഗ്യാസ് സ്റ്റവിൻ്റെ ചെറിയ ബർണറിൽ വെച്ച് ചൂടാക്കുകയാണ്. ചെറിയ ബർണറിൽ തീ വളരെ കുറച്ച് ശേഷം മാത്രമേ മോട്ടർ വെക്കാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ബർണർ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മോട്ടർ എടുത്ത് വെക്കുകയാണ്. മോട്ടറിൻ്റെ വെക്കുമ്പോൾ അതിൻ്റെ ലീഡ് വരുന്ന സൈഡ് വെക്കരുത്. മറ്റ് 3 സൈഡും നമ്മൾ മാറി മാറി തിരിച്ചു കൊടുത്ത് ചൂടാക്കേണ്ടതാണ്. ഇതൊരു ഭാഗം ചൂടായെന്ന് അറിയാൻ വേണ്ടി മോട്ടറിൻ്റെ ഉള്ളിൽ നമ്മൾ കൈവച്ച് നോക്കിയാൽ നമുക്ക് അറിയാവുന്നതാണ്. പൊള്ളുന്ന രീതിയിലൊന്നും ചൂടാകേണ്ട കാര്യമില്ല. ഇപ്പോൾ മോട്ടർ അത്യാവശ്യം ചൂടായി ഉണങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്കതെങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് തന്നെ നോക്കാം. ഇപ്പോൾ അഴിച്ചതുപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യുകയാണ്. തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അഴിച്ചതുപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആ കോറ് തിരിഞ്ഞു പോയാൽ അതിൻ്റെ വർക്കിംഗ് റെഡിയാവില്ല. അപ്പോൾ പരിചയമില്ലാത്തവരാണെങ്കിൽ ചെറിയൊരു അടയാളം ഇട്ടിട്ട് അഴിക്കുന്നതായിരിക്കും നല്ലത്.